ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഫുൾ ചിക്കൻ. ഓവനും ഗ്രില്ലും ഇല്ലാതെ ഒരു ഫുൾ ചിക്കൻ എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. നമുക്ക് അതിന് ആദ്യം വേണ്ടത് മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് തൈര്, ഒരു ഫുൾ ചിക്കൻ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഈ ചിക്കൻ ശരിയായ രീതിയിൽ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഫുള്ളായിട്ട് വരഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ ഫുള്ളായിട്ട് വരഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. ഒഴിക്കുക. എല്ലാം ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുക. ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം തയ്യാറായി. ഇനി ഇത് നമുക്ക് ചിക്കനിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. ഇതിൻ്റെ എല്ലാ ഭാഗത്തും മസാല വരത്തക്ക രീതിയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം. അല്പം വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുക. വിനാഗിരി ഇല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ആയാലും മതി. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫുള്ളായിട്ട് നമ്മൾ മസാല തേച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതുപോലെ 2 സ്റ്റിക്ക് എടുത്തിട്ട് ഇതിൻ്റെ കാല് നല്ലവണ്ണം ചേർത്ത് വെച്ചിട്ട് ഇത് പ്രസ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ വെന്ത് കഴിയുമ്പോൾ ചിക്കൻ അടർന്നു പോകാൻ സാധ്യതയുണ്ട്. 2 കാലും നല്ലപോലെ പ്രസ് ചെയ്യും. നമ്മുടെ ചിക്കൻ ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. അതിന് നമ്മൾ കുക്കർ എടുത്തു. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു. ഓയിൽ ഒഴിക്കുന്നത് നമുക്ക് ചിക്കൻ കുക്കറിൽ പറ്റി പിടിക്കാതിരിക്കാനാണ്. കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി കേട്ടോ. ഓയിൽ ഒഴിച്ചു, ഒന്ന് ചുറ്റിച്ചു. എന്നിട്ട് ഈ ചിക്കൻ അതുപോലെ ഇതിലേക്ക് ഇറക്കി വെക്കുക. ചിക്കൻ ഇറക്കി വെച്ചു. ചിക്കൻ ഇറക്കി വെച്ചു കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് അടച്ചിട്ട് ഇപ്പോൾ നമ്മൾ സ്റ്റൗ കത്തിച്ചു. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് കിടക്കുന്നത്. 1 മിനിറ്റ് നമ്മൾ കുക്കർ ഹൈ ഫ്ലെയിമിൽ ഇടുക. അതിനുശേഷം 15 മിനിറ്റ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇവിടെ കുക്കർ നമ്മൾ മെല്ലെ തുറക്കാൻ പോവുകയാണ്. എയറെല്ലാം പോയി. ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. പൊട്ടാതെ
സൂക്ഷിച്ച് എടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ പുറത്തെടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് നമുക്ക് ഇത് ഫ്രൈ പാനിലേക്ക് മാറ്റാം. നമ്മൾ ഫ്രൈ പാൻ വെച്ചു. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. നല്ലവണ്ണം ചൂടായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ എടുത്ത് അതിലേക്ക് ഇടാം. നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നത് വരെ മറിച്ചിട്ട് ഉടയാതെ വറുത്തെടുക്കുക. ഇനി നമുക്ക് ഇത് മെല്ലെ ഒന്ന് മറിച്ചിട്ട് മറ്റേ സൈഡും കൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ഭാഗം മറിച്ചിട്ട് കഴിഞ്ഞു. ഇനി മറിച്ചിട്ട് ഒന്ന് നല്ലപോലെ ഫ്രൈ ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് വേണ്ട ഗ്രേവി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിന് വേണ്ട ഗ്രേവി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഇതിന് ഗ്രേവി തയ്യാറാക്കുന്നത്. അതിനു വേണ്ടി നമ്മൾ ആദ്യം 2 വലിയ സവാള അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ഇടുന്നു. 2 സവാള ഇട്ടു. അത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ സവാള ഏകദേശം വാടിക്കഴിഞ്ഞു. ഇനി നമുക്ക് അതിലേക്ക് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, എല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് അല്പം മുളക് പൊടി ഇടുക. മുളക് പൊടിയും കുറച്ച് ചിക്കൻ മസാല, അല്പം കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അല്പം സോയ സോസ്, അപ്പോൾ നമ്മുടെ ഫുൾ ചിക്കൻ റോസ്റ്റ് തയ്യാറായി കഴിഞ്ഞു. നമ്മുടെ ഫുൾ ചിക്കൻ റോസ്റ്റ് തയ്യാറായി കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.